വെക്കിട്ടുണ്ടോ? എവിടെ വെക്കിട്ടം? വെക്കിട്ടില്ലല്ലോ. എടുത്ത് വെക്കട്ടെ? ഇനി വെള്ളം വേണ്ടല്ലോ. വെക്കിട്ടില്ല. എവിടെ വെക്കിട്ടം? ഇതാണോ വെക്കിട്ടം? വെക്കിട്ടുണ്ടോ? കേൾക്കണില്ലല്ലോ വെക്കിട്ടം. വെക്കിട്ടം കേൾക്കണില്ലല്ലോ. എവിടെ വെക്കിട്ടം? എന്നാ കുറച്ച് വെള്ളം കുടിച്ചോ, വെക്കിട്ടം മാറിക്കോട്ടെ. കുറച്ച് കുടിച്ചാൽ മതിയേ. വെക്കിട്ടം മാറിയോ? വെക്കിട്ടം മാറിയോ? അത് വെക്കിട്ടം ഇനിയുണ്ടോ? എവിടെ? മിച്ചു ശരിക്കും വെക്കിട്ടുണ്ടോ? അതോ മിച്ചു ഇങ്ങനെ നാക്കുകയാണോ? വെക്കിട്ടുണ്ടോ? എവിടെ കാണട്ടെ? എവിടെ വെക്കിട്ടോ? എവിടെ വെക്കിട്ടുണ്ടോ?